പ്രകൃതിയും പാരമ്പര്യവും നിറഞ്ഞൊരു അത്ഭുതഭൂമി. ഇന്ത്യയുടെ തെക്കേറ്റത്ത് പശ്ചിമഘട്ടങ്ങളുടെയും അറബിക്കടലിൻ്റെയും ഇടയിൽ പടർന്നു കിടക്കുന്ന മലയാളികളുടെ സ്വന്തം നാട്. പുത്തൻ കാലത്തെയും പാരമ്പര്യത്തെയും കൈകോർത്തു മുന്നേറുന്ന സാംസ്കാരിക കനകപഥത്തിലൂടെ ലോകത്തെ അതിശയിപ്പിച്ച ഒരു സംസ്ഥാനം. ഇവിടെ വെള്ളച്ചാട്ടങ്ങളുടെ ആരവം സംഗീതമാകുമ്പോൾ കാടുകളുടെ പച്ചപ്പുകൾ കവിതയാകുന്നു. തിരമാലകളുടെ ചിരിയിൽ പോലും പ്രകൃതിയുടെ പ്രണയം പ്രതിഫലിക്കുന്നു. പക്ഷേ കേരളം പ്രകൃതി മാത്രമല്ല, അതൊരു പാരമ്പര്യമാണ്. കഥകളിയുടെ കണ്ണീരുകളിലൂടെയും തെയ്യത്തിൻ്റെ തീവ്രയിലൂടെയും മോഹിനിയാട്ടത്തിൻ്റെ മധുര താളത്തിലൂടെയും മലയാളം ജീവിക്കുന്നു. കേരളം അഭിമാനിക്കുന്നു അതിൻ്റെ വിജ്ഞാനത്തിൽ, അതിൻ്റെ ആരോഗ്യ വ്യവസ്ഥയിൽ, സ്ത്രീ പുരുഷ സമത്വത്തിൽ. മറുനാട്ടിൽ വന്നിട്ടും മറുനാട്ടിൽ ജനിച്ചിട്ടും മലയാള സംസ്കാരം കൈവിടാത്ത കേരളീയ പ്രവാസികൾ ഇന്ന് ഇവിടെ ഒരുമിക്കുന്നു. ഇവിടെ ഹൃദയാരാധനയോടെ സമർപ്പിക്കുന്നു സ്നേഹത്തിൻ്റെ, പാരമ്പര്യത്തിൻ്റെ, സമാധാനത്തിൻ്റെ ഒരു മഹാകാവ്യം. ഒരുമ ഓണം 2025. നമസ്കാരം. സൗഹൃദത്തിന്റെ ശബ്ദമായ ഒരുമ നമ്മുടെ കാഴ്ചയുടെ കാവ്യമായി ഉത്സവ തേജസ്സോടെ ഇതാ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഒരുമ ഓണം 2025. വിശപ്പ് മറക്കാൻ കൃഷിയും, നിരാശ മറക്കാൻ കലയും കൈമുതലാക്കി പട്ടിണി പരിവട്ടങ്ങളെ വിദ്യ കൊണ്ട് വിജയിച്ചു മുന്നേറിയ മലയാള മക്കൾ വിദേശ രാജ്യത്ത് ഒരുമയ്ക്ക് ഉദാഹരണമായ ഓണം എന്ന മഹാസംഗമം ഇന്നിവിടെ ആഘോഷിക്കുമ്പോൾ ആത്മസംതൃപ്തിയോടെ ഞങ്ങൾ പറയും ഒരുമ. ഞങ്ങൾ പരിചയപ്പെടുത്തിക്കൊള്ളട്ടെ. ഞാൻ സാനു. ഞാൻ റിനുഷോ. ഞാൻ ഐഷ. ഒരു കാലത്ത് മഹാബലിയുടെ രാജ്യം ഐശ്വര്യത്തിന്റെ ഉറവയായിരുന്നു. ഇന്നത് ഒരുമയാകട്ടെ. മഹാഭാരതം നമ്മെ പഠിപ്പിച്ചതുപോലെ യുദ്ധങ്ങൾ ആയുധങ്ങൾ കൊണ്ടല്ല, മനസ്സുകളുടെ ഏകത കൊണ്ട് ജയിക്കപ്പെടുന്നു. ഒരുമ നമ്മെ ചേർത്ത് നിർത്തുന്ന കാന്തിക ശക്തി. This is not just a celebration. This is a heartbeat. A pulse from thousand souls dancing to one rhythm. Different faces, different voices, but one spirit, one name, Oruma. Look around you. This is not just sound. This is soul. This is not just movement. It's meaning. This is not just a performance. It's a revolution of love. Rising of voices, joining of hands, roar of people who chose to stand as one. This is Oruma. ഉത്സവത്തിന്റെ ഉന്മേഷത്തോടെ, ഇടിമുഴക്കത്തിന്റെ കരഘോഷത്തോടെ നമുക്ക് ആരംഭിക്കാം മലയാള